ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഞാൻ സുഫ്വാൻ. ഇന്നത്തെ അൺബോക്സിംഗ് ഡിവൈസ് എന്നാണ് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇൻസ്റ്റാ 360 വണ്ടറിന്റെ ഈ ഒരു സെൽഫി സ്റ്റിക്ക്, ഇൻവിസിബിൾ സെൽഫി സ്റ്റിക്ക് എന്നാണ് പറയുന്നത്. അതായത് ഇൻസ്റ്റാ 360 ക്യാമറക്കും അതുപോലെ തന്നെ ഗോപ്രോയുടെ 360 ക്യാമറക്കൊക്കെ സപ്പോർട്ട് ആവുന്ന ഒരു ഇൻവിസിബിൾ സെൽഫി സ്റ്റിക്കിന്റെ അൺബോക്സിംഗ് വീഡിയോ നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നിങ്ങൾ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനലിൻ്റെ അപ്ഡേറ്റ്സ് ഒക്കെ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. കൂടാതെ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് അതേസമയം ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ആ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ ഇതാണ് നമ്മുടെ സെൽഫി സ്റ്റിക്കിൻ്റെ ബോക്സ് വരുന്നത്. വളരെ ചെറിയൊരു ബോക്സാണ് ഇത്. ഞാൻ പർച്ചേസ് ചെയ്ത് അല്ലനീസ് എന്നുള്ള സ്റ്റോറിൽ നിന്നാണ്, അല്ലനീസിൻ്റെ ഓൺലൈൻ സ്റ്റോറിൽ നിന്നാണ് പർച്ചേസ് ചെയ്തത്. പക്ഷേ ഓൺലൈൻ സ്റ്റോറിൽ ഞാൻ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് ഞാൻ കണ്ടത് മറ്റൊരു സ്റ്റിക്കായിരുന്നു. ഇത് വളരെ ചെറിയൊരു സെൽഫി സ്റ്റിക്കാണ്. ഞാൻ ഓർഡർ ചെയ്തിരുന്ന 47 ഇഞ്ച് സൈസ് വരുന്ന ഈ ഒരു സെൽഫി സ്റ്റിക്കായിരുന്നു. അപ്പോൾ ആ ഒരു സെൽഫി സ്റ്റിക്കും ഇത് തമ്മിൽ മാറ്റമുണ്ട്. ഓർഡർ ചെയ്ത സാധനമല്ല എനിക്ക് കിട്ടിയത്. അത് തന്നെ കംപ്ലൈൻറ്റ് അതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവരിത് റിട്ടേൺ ആക്കാൻ നാളെ ആളെ വിടാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഏതായാലും ആ സൈറ്റിൽ അവർ കൊടുത്തത് മാറിയതാന്ന് തോന്നുന്നു. ഞാൻ അവർ വന്ന സാധനം ഇതാണ്, 79 റിയാലാണ് ഇതിൻ്റെ പ്രൈസ് വന്നത്. ഏതായാലും നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റ് ഇന്ന് അൺബോക്സ് ചെയ്ത് ഇത് എങ്ങനെയുണ്ട് ഇതിൻ്റെ ക്വാളിറ്റി കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റിൻ്റെ ബോക്സ് വരുന്നത്. ഞാനിപ്പോൾ ഇത് പർച്ചേസ് ചെയ്ത് അല്ലനീസിൽ നിന്നാണ്. അപ്പോൾ പ്രൊഡക്റ്റിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൂടെ ബോക്സിൻ്റെ പുറത്ത് നമ്മൾ ഒരു ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഏതായാലും നമുക്ക് ഈ ഒരു ബോക്സ് ഓപ്പൺ ചെയ്ത് നമ്മുടെ പ്രൊഡക്റ്റ് പുറത്തേക്കും. വലിയ ബോക്സാണ്, നമ്മുടെ ചെറിയ പ്രൊഡക്റ്റാണ് കൊടുത്തിട്ടുള്ളത്. ഇതാണ് നമ്മുടെ ഇൻവിസിബിൾ സെൽഫി സ്റ്റിക്ക്, ഇൻസ്റ്റാ 360 ഇൻവിസിബിൾ സെൽഫി സ്റ്റിക്ക് വരുന്നത്. താഴെയായിട്ട് ഇതിന് കുറച്ച് പ്രത്യേകത കൊടുത്തിട്ടുണ്ട്. പിന്നെ ഏറ്റവും പിൻവശത്തായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇൻവിസിബിൾ സെൽഫി സ്റ്റിക്ക്, അതുപോലെ തന്നെ കളർ, പിന്നെ ഇതിൻ്റെ എക്സ്റ്റെൻഡ് ഹൈറ്റ് വരുന്നത് 27.56 ഇഞ്ചാണ്. അതുപോലെ ഇത് ചെറുതാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് 6.30 ഇഞ്ചാണ് വരുന്നത് സൈസ്. പിന്നെ വെയിറ്റ് വരുന്നത് 20.21 പൗണ്ട്സുമാണ്. ഇതൊക്കെ തന്നെ ഇവിടെ ചൈന ഭാഷയിലായിട്ട് കൊടുത്തിട്ടുണ്ട്. 70 സെൻറ്റിമീറ്റർ മാക്സിമം ഹൈറ്റ്, അതുപോലെ തന്നെ അടച്ചു വെക്കുന്ന സമയത്ത് 16.5 സെൻറ്റിമീറ്റർ, പിന്നെ 95 ഗ്രാമാണ് ഇതിൻ്റെ വെയിറ്റ് എന്നൊക്കെ കൂടെ കൊടുത്തിട്ടുണ്ട്. ബാക്കിയൊക്കെ ആ ചൈന ഭാഷ ഒന്നും മനസ്സിലാവുന്നില്ല. ഏതായാലും നമുക്ക് ബോക്സ് ഓപ്പൺ ചെയ്യാം. ബോക്സ് ഓപ്പൺ ചെയ്യുമ്പോൾ ഉള്ളിൽ ചെറിയൊരു ബോക്സും പിന്നെ ഒരു സ്പോഞ്ച് മെറ്റീരിയൽ കൊടുത്തിട്ട് ഇത് കവർ ചെയ്തിട്ടാണുള്ളത്. ഇതാണ് നമ്മുടെ സെൽഫി സ്റ്റിക്ക് വരുന്നത്. അപ്പോൾ ഇവിടെ ഇൻസ്റ്റാ 360 എന്ന ഒരു വൈറ്റ് ബാഡ്ജിങ് കാണാം. ഇവിടെ നമ്മുടെ ഒരു ബ്ലാക്ക് ഫിനിഷിങ്ങുമാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഫീല് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ഹാൻഡി ഫീലാണ്, നല്ലൊരു ഗ്രിപ്പി ഫീൽ നമുക്ക് ലഭിക്കുന്നുണ്ട്. കാരണം നമ്മൾ കൈ പിടിക്കുന്ന ഈ ഒരു ഭാഗത്തായിട്ട് നല്ലൊരു റബ്ബർ ഫിനിഷിങ്ങാണ് ഇതിലായിട്ട് കൊടുത്തിട്ടുള്ളത്. കൂടാതെ നമുക്ക് നിലത്തൊക്കെ ഉറപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു സ്ക്രൂ മൗണ്ട് കൊടുക്കുന്നത്. ഇത് ഉപയോഗിച്ച് സ്റ്റാൻഡൊക്കെ വെച്ചിട്ട് നമുക്ക് നിലത്ത് വെക്കാൻ സാധിക്കും. മുകൾ വശത്തായിട്ട് നോക്കുകയാണെങ്കിൽ ഇവിടെയും നല്ലൊരു ഗ്രിപ്പി ഫീലാണ് വരുന്നത്. ഇതൊരു സ്ക്രൂ മൗണ്ടൊന്നുമല്ല, നമുക്ക് ഇത് പിടിച്ചിട്ട് കറക്റ്റായിട്ട് നമുക്ക് ഓപ്പൺ ചെയ്യാൻ സാധിക്കും. ഈ ഒരു സെൽഫി സ്റ്റിക്ക് എക്സ്റ്റെൻഡ് ചെയ്യാനായിട്ട് ഇവിടെ പിടിച്ച് സാധിക്കും. കൂടാതെ ഇതിന് മുകളിലായിട്ട് നമുക്കൊരു ചെറിയ സ്ക്രൂ മൗണ്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മുടെ ക്യാമറ കണക്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഇത് നമുക്കിങ്ങനെ ഇതുപോലെ നീട്ടാൻ സാധിക്കും. ഒരു 1, 2, 3, 4, 5 പാർട്സുകളായിട്ടാണ് ഇതിങ്ങനെ വരുന്നത്. അങ്ങനെ നമുക്കിത് ഇത്രയും നീളം കൂട്ടാൻ സാധിക്കും. ഇതാണ് ഇതിൻ്റെ മാക്സിമം ലെങ്ത് വരുന്നത്. അത്യാവശ്യം നല്ലൊരു ടൈറ്റായിട്ട് തന്നെ നിൽക്കുന്നത്. കൂടാതെ നമ്മളൊരു വെയിറ്റ് കാര്യമൊന്നുമില്ല, ഇത്ര വെയിറ്റ് ഇല്ലാത്തൊരു പ്രൊഡക്റ്റ് തന്നെയാണിത്. ഏതായാലും നമുക്ക് ഇതിലേക്ക് നമ്മളെ ഇൻസ്റ്റാ 360 കണക്ട് ചെയ്യാം. എൻ്റെ കയ്യിലുള്ളത് ഇപ്പോൾ 360 1R ആണ്. 1R ആണ് ഇതിലേക്ക് ഒന്ന് സ്ക്രൂ ചെയ്ത് പിടിപ്പിക്കാം. ഇതുപോലെ നമുക്ക് ടൈറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ നല്ല ടൈറ്റായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് എക്സ്റ്റെൻഡ് ചെയ്ത് നോക്കാം. ഇത്രയും വലുപ്പത്തിൽ നമുക്കിത് എക്സ്റ്റെൻഡ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ ഒരു വലുപ്പം എന്ന് പറഞ്ഞാൽ, ഒരു കോർണർ ടു കോർണർ വരുന്നുണ്ട് വലുപ്പം. ഇത് ഇങ്ങനെ പിടിച്ചാൽ നല്ലൊരു ഫിനിഷിംഗ് ഒന്നും, നല്ലൊരു ആർട്ടോ കാര്യങ്ങളൊന്നും ഇല്ല. കറക്റ്റായിട്ട് നല്ല ഷെയ്ക്ക് ആവാറുണ്ടെന്ന് നിൽക്കുന്നുണ്ട്. നമുക്ക് ക്യാമറ പൊസിഷൻ മാറ്റിയിട്ട് നമുക്ക് ഇതിൻ്റെ ഒരു സെൽഫി സ്റ്റിക്കും കാണിച്ചു തരാം. ഇവിടെ നമുക്ക് ക്യാമറ ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്ത് നോക്കാം. ഇതിൽ സെൽഫി സ്റ്റിക്ക് കാണുന്നുണ്ടല്ലോ എന്നൊക്കെ നമുക്ക് ഇതിൽ നോക്കാം. അപ്പോൾ അതാ ക്യാമറ ഞാനിപ്പോൾ വൈഡ് ആംഗിൾ ആക്കിയിട്ടുണ്ട്. നമുക്ക് സെൽഫി സ്റ്റിക്ക് ഒന്ന് നീളം കൂട്ടാം. അപ്പോൾ അതാ ഈ ഒരു നീളത്തിൽ വെച്ചിട്ടുണ്ട് സെൽഫി സ്റ്റിക്ക്. ഞാൻ ക്യാമറ ഒന്ന് ഓൺ ആക്കിയിട്ട് സെൽഫി സ്റ്റിക്ക് ഇതിൽ കാണുമല്ലോ നോക്കാം. ക്യാമറ ഓൺ ആക്കി ഈ സെൽഫി സ്റ്റിക്ക് നിൽക്കുന്ന ഭാഗത്തേക്കും നമുക്ക് ക്യാമറ കൊണ്ടല്ല. സെൽഫി സ്റ്റിക്ക് ഇപ്പോൾ നിങ്ങൾക്ക് ക്യാമറയിൽ കാണാം. സെൽഫി സ്റ്റിക്കിൻ്റെ ആ ഒരു പോർഷനൊക്കെ ഞാനിവിടെ ഈ ഒരു ലെങ്ത്തിലാണ് പിടിച്ചിട്ടുള്ളത്. ഇപ്പോൾ ക്യാമറ നമുക്കിവിടെ സെൽഫി സ്റ്റിക്ക് കാണുന്നില്ല, സെൽഫി സ്റ്റിക്ക് ഹൈഡ് ആയിട്ട് തന്നെയാണുള്ളത്. അപ്പോൾ ഈ ഒരു ആംഗിളായിരിക്കും നമ്മൾ ക്യാമറ പിടിക്കുക. ഇത്രയും വൈഡായിട്ട് ക്യാമറ ഇൻവിസിബിൾ സെൽഫി സ്റ്റിക്ക് കണക്ട് ചെയ്യുന്നതിന് ഇതുപോലെ തന്നെ കണക്ട് ചെയ്യണം. സ്ട്രൈറ്റ് ആയിട്ട് നമ്മൾ കണക്ട് ചെയ്യണം, അല്ല കുറച്ച് ഇങ്ങോട്ടോ ചെരിവൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണിച്ചു തരാം.
पोर्शन चेरी सेलफी स्टिका इवे नमुक का कई निकल भागते नमुक सेलफी स्टिका अब हईडावे करक्टेन वेकना वो सेलफी स्टिक हईडाइट इन नमें सेलफी स्टिकि कुछ वीडियो क्वालिटी नोकें अब अमुक आदमी ईर सेलफी स्टिक एक्सटेंडिया നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ സെൽഫി സ്റ്റിക്കിൽ കടിപ്പിക്കുമ്പോൾ ക്യാമറ കറക്റ്റ് ആയിട്ട് നേരെ വെക്കണം വ്ളോഗിംഗ് ക്യാമറ വെക്കുന്നതുപോലെ ഇതുപോലെ വെച്ചു കഴിഞ്ഞാൽ നമുക്ക് 360 വീഡിയോസ് ഷൂട്ട് ചെയ്യാൻ സാധിക്കില്ല ആ ഒരു സമയത്ത് നമ്മുടെ സെൽഫി സ്റ്റിക്ക് ഹൈഡ് ആവണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഹിഡൻ പോർഷനിൽ തന്നെ വെക്കണം ക്യാമറയുടെ ഈ ഒരു ഹിഡൻ പോർഷനിൽ തന്നെ നമ്മുടെ സെൽഫി സ്റ്റിക്ക് കറക്റ്റ് സ്ട്രൈറ്റ് ആയിട്ട് വന്നാൽ മാത്രമാണ് നമുക്ക് ഹൈഡ് ആയിട്ട് സെൽഫി സ്റ്റിക്ക് ലഭിക്കുക ഈ സെൽഫി സ്റ്റിക്ക് എന്ന് പറയാനെങ്കിൽ അത്ര ഭാരമുള്ള സെൽഫി സ്റ്റിക്ക് ഒന്നും അല്ല കയ്യിൽ കൊതുങ്ങുന്ന ഒരു സെൽഫി സ്റ്റിക്ക് ആണ് കൂടാതെ ചെറുതാക്കി കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു വ്ളോഗിംഗ് സെൽഫി സ്റ്റിക്ക് ആയിട്ട് ഉപയോഗിക്കാം ഇൻസ്റ്റാ 360 ക്യാമറ നിങ്ങൾക്ക് അറിയാം ടിൻ എഡിഷൻ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 4K മെഡിയോടുകൂടി ഇതിനോടൊപ്പം ലഭിക്കും അപ്പോൾ 4K ക്യാമറ വെച്ചിട്ട് നമുക്ക് ഇതൊരു വ്ളോഗിംഗ് പർപ്പസിന് വേണ്ടിയിട്ടുള്ള സ്റ്റാൻഡും ആക്കാൻ ഇത് ഉപയോഗിക്കാം അപ്പോൾ ഇതാണ് നമ്മുടെ സെൽഫി സ്റ്റിക്ക് ഇത്രയും വൈഡ് ആയിട്ട് പിടിക്കുമ്പോഴുള്ള വീഡിയോ വീഡിയോ ഓഡിയോ ക്വാളിറ്റിയിൽ കിട്ടുന്നുണ്ടാവും ഇത്രയും വൈഡ് ആയിട്ട് പിടിക്കുന്നുണ്ട് ഈ ഷോർട്ട് ഇൻസ്റ്റാ 360 കാണുമ്പോൾ സെൽഫി സ്റ്റിക്ക് എൻ്റെ കയ്യിൽ കാണുന്നില്ല എന്ന് മനസ്സിലാവും ഈ ഒരു സെൽഫി സ്റ്റിക്കിൽ ഇത്രയും വൈഡ് ആയിട്ട് ഇത്രയും ലോങ്ങിലേക്ക് പിടിക്കുന്നു ഇത്രയും ഷോർട്ട് നമുക്ക് വൈഡ് ഷോർട്ടിൽ എടുക്കുന്ന സാധ്യത അങ്ങനെ ഈ ക്വാളിറ്റിയിലായിരിക്കും കിട്ടുക ഓഡിയോ ക്വാളിറ്റി നമുക്ക് ലോങ് പിടിക്കുമ്പോൾ ഇൻസ്റ്റാ 360 ഇത്രയും കിട്ടുള്ളൂ അപ്പോൾ ഇതാണ് നമ്മുടെ സെൽഫി സ്റ്റിക്കിലെ ഒരു അപ്പോൾ ഈ ഒരു സെൽഫി സ്റ്റിക്കിലെടുത്ത വീഡിയോ നിങ്ങൾ കണ്ടല്ലോ ഇനി ഞാൻ നോർമലി എൻ്റെ സെൽഫി സ്റ്റിക്ക് അതായത് ഞാൻ ഗോപ്രോയുടെ ആക്സസറീസിൽ വരുന്ന സെൽഫി സ്റ്റിക്ക് വെച്ചിട്ടാണ് വീഡിയോസ് ഒക്കെ ഷൂട്ട് ചെയ്തത് ആ വീഡിയോ നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ ഞാൻ കഴിഞ്ഞ ദിവസം ചെയ്ത എൻ്റെ വ്ളോഗ് ചാനൽ സപ്പാൻ പുല്ലാര എന്ന വ്ളോഗ് ചാനലിൽ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് അതിൽ ഞാൻ കുറേ ഭാഗം ഷൂട്ട് ചെയ്തിട്ടുള്ള ഇൻസ്റ്റാ 360 360 ക്യാമറ ഉപയോഗിച്ചിട്ടുണ്ട് അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു വീഡിയോ കണ്ടാൽ എൻ്റെ നോർമലി ഞാൻ ഉപയോഗിക്കുന്ന സെൽഫി സ്റ്റിക്കും ഇതും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കാൻ സാധിക്കും ഏതായാലും ഇത്രയൊക്കെ തന്നെയാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തുടർന്നും ഇതുപോലെയുള്ള വീഡിയോസ് ഒക്കെ കാണുവാൻ വേണ്ടിയിട്ട് എൻ്റെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്തു താങ്ക് യു